ഞാനൊരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം. അടിപൊളി. കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഗോവയിൽ വരണം. എന്തായാലും ഗോവയിലെത്തി. നമ്മുടെ മടുക്കോൺ സ്റ്റേഷൻ എൻ്റെ ഫ്രണ്ടിലാണ്. എന്തായാലും ഇനി ഇവിടുന്ന് കാസിൽ റോക്ക് പോകണം. 7 മണിക്കാണ് ട്രെയിൻ. അപ്പം ഇവിടം വരെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കൊല്ലത്തുനിന്ന് രാവിലെ 10:30 കയറി. അത് കഴിഞ്ഞ് ഇപ്പം ഇവിടെ പിറ്റേ ദിവസം വെളുപ്പിനെ 3:30 ആയപ്പോൾ എത്തി. ഏകദേശം ഒരു 18 മണിക്കൂർ യാത്രയുണ്ട്. ഇപ്പോൾ വരുന്നവരാണെങ്കിലും ഈ ടൈമിങ് നോക്കി വരിക. കാര്യം ഇവിടുന്ന് നമുക്ക് വെളുപ്പിനുള്ള ട്രെയിൻ കിട്ടിക്കഴിഞ്ഞാൽ ആ രാവിലെയുള്ളൊരു വിഷ്വൽ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പം ഇതേ ടൈമിങ് വരെ നമുക്ക് പോകാനുള്ള വണ്ടിയാണ് വരുന്നത്. കറക്റ്റ് ടൈമാണ്. മഴ ഒരു രക്ഷയില്ല. അടിപൊളി മഴ. നമുക്ക് ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടൊരു മച്ചാനെ കിട്ടിയിട്ടുണ്ട്. ബ്രോ, വാട്ട് ഈസ് യുവർ നെയിം? രാജേഷ്. വാട്ട് ആർ യു ഡൂയിങ്? I am just standing. Oh no, your job. I am a seaman. Okay. I work on a cruise ship. നമുക്ക് പുള്ളിയോട് ചോദിക്കാം എങ്ങനെയാണ് നമുക്ക് ദുധ്സാഗറിലേക്ക് പോകേണ്ടതെന്ന് ചോദിച്ചു നോക്കാം. ബ്രോ, how can we go to Dudhsagar? You can take any train from the Vasco or Madgaon, which goes to the Hubballi. Okay. Or you can jump. You can jump. You can jump like you are doing now. Yeah. Okay. നമ്മുടെ ട്രെയിൻ ഒരു തുരങ്കത്തിലോട്ട് കയറാൻ പോവുക. ടണൽ നമ്പർ 16. ഒരു രക്ഷയില്ല. ഓക്കെ, അടിപൊളി വ്യൂ. നമ്മൾ വന്ന ട്രെയിനാണിത്. നമ്മൾ പറഞ്ഞ് നിർത്തിച്ചു. ഒരു രക്ഷയില്ല. പൊളി ക്ലൈമറ്റ്. നല്ല മഞ്ഞുണ്ട്, നല്ല മഴയുണ്ട്. അപ്പോൾ അങ്ങോട്ട് എത്തി കാണണം. ഇനി ദൂധ്സാഗർ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിയിട്ടുണ്ടോ? അവിടെയാണ് വെള്ളച്ചാട്ടം. ഞാനൊരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം. അടിപൊളി മഴ, ഒരു രക്ഷയില്ല. ദൂധ്സാഗർ വാട്ടർഫാൾസിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അടിപൊളി വ്യൂ. ഇപ്പോഴാണ് വരാൻ പറ്റിയ ഏറ്റവും സൂപ്പർ ക്ലൈമറ്റ്. അതെ, അങ്ങനെയുണ്ട്. ഒന്നും പറയാനില്ല. അടിപൊളി. നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ, നല്ല മഴ, അതിൻ്റെ കൂടെ സൂപ്പർ വ്യൂ.
അടിപൊളി വിഷ്വലാണ്. അതിൻ്റെ താഴെ കൂടെ ഒരു പാലത്തിൽ കൂടെ ട്രെയിൻ പോകും. അടിപൊളി ഒരു കാഴ്ച. കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നൊരു വ്യൂ ആയിരുന്നു, ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. എന്ത് ഹൈറ്റിൽ നിന്നാണ് വെള്ളം വരുന്ന നോക്കെ. സ്ഥലം ഒരു രക്ഷയില്ല. നമ്മൾ നടന്ന് ഒരു തുരങ്കത്തിൻ്റെ അകത്തൂടെ നടന്ന് ഒരു ഗ്യാപ്പിൽ വന്നേക്കുവാണ്. ഒരു തുരങ്കത്തിൻ്റെയും വേറെ തുരങ്കത്തിൻ്റെ ഇടയ്ക്ക് ഈ കാണുന്ന ആൾക്കാരെല്ലാം ദൂദ്സാഗർ കാണാൻ വന്നേ. സോ ഇത് മാത്രമല്ല, അങ്ങ് ഇഷ്ടംപോലെ ദൂരെ കണ്ടോ, സൂക്ഷിച്ച് നോക്കി കാണോ, അവിടെ ഇഷ്ടംപോലെ ക്രൗഡുണ്ട്. ഇവരെല്ലാവരും വെള്ളച്ചാട്ടം കാണാൻ വന്നവരാ. ട്രെയിനാടാ, ട്രെയിൻ വരുന്നു. വെള്ളച്ചാട്ടം കണ്ട് ഇങ്ങനെ നടക്കുവാണ്. നമ്മൾ ട്രെയിനിൽ വരുന്ന ഇതുവഴിയാണ്. അപ്പം ആദ്യമേ കാണുമ്പം ലെഫ്റ്റ് സൈഡിലായിരിക്കും വെള്ളച്ചാട്ടം. ഇതേപോലെ കാണാം ട്രെയിനിൽ വരുമ്പോൾ. അപ്പോൾ നിങ്ങൾ നോക്കുക, ട്രെയിനിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിൽക്കുക. എന്നിട്ട് ഇതുവഴി കർവ് ചെയ്ത് കറങ്ങിയതോ ആ പാലത്തിലാണ് എത്തുന്നത്. അപ്പോൾ അവിടെ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. കണ്ടോ, ഇപ്പോഴാണ് ഏറ്റവും നല്ല സീസൺ, മൺസൂൺ സീസൺ. ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെ ആണ് ഏറ്റവും നല്ല ക്ലൈമറ്റ്. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പം മഴ തോന്നിട്ടുണ്ട്. ഇപ്പോൾ 10 മണിയായെങ്കിലും കണ്ടോ ആ ഒരു മഞ്ഞും കാര്യങ്ങളൊക്കെ കണ്ടോ ഇവിടുത്തെ. അപ്പോൾ നമ്മൾ ദൂദ്സാഗർ വാട്ടർഫാൾസ് കണ്ടിട്ട് തിരിച്ച് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് എങ്ങനെ എത്താം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ കാടിന് നടുക്കുള്ളൊരു റെയിൽവേ ട്രാക്കാണ്. ഇതൊന്ന് കുറച്ച് നല്ല വ്യൂ കിട്ടും. നിങ്ങൾ കേരളത്തിൻ്റെ എവിടെ ഉള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിൽ വരിക. അതിരാവിലെ എത്തണം. ഒരു 6 മണിക്ക് മുന്നായിട്ട് അവിടെ എത്തണം. അവിടുന്ന് കൃത്യം 7 മണിക്ക് ഒരു ട്രെയിനുണ്ട് കാസൽ റോക്കിലേക്കാണ്. അപ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ വാട്ടർഫാൾസിന് മുന്നായിട്ട് നിർത്തും. പക്ഷേ അവിടെ ഇറങ്ങരുത്. വാട്ടർഫാൾസ് ട്രെയിനിൽ ഇരുന്ന് കാണാൻ പറ്റിയ ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു 900 മീറ്റർ ശേഷം ദൂദ്സാഗർ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ സ്റ്റോപ്പുണ്ട്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ട്രെയിൻ നിർത്തും. നിങ്ങൾ ചാടാൻ നിൽക്കല്, ട്രെയിൻ വളരെ സ്ലോയിലായിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾ ട്രെയിൻ നിർത്തിയിട്ട് മാത്രം ഇറങ്ങുക. അവർ നിർത്തി തരും, കുഴപ്പമൊന്നുമില്ല. പിന്നെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് ട്രാക്കിലൂടെ നടന്നു വന്നു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത കുളം സ്റ്റേഷനിലിടാം. കുളത്തിൽ നമുക്ക് എത്താം. അവിടുന്ന് നമുക്ക് റോഡ് വഴിയോ അല്ലെങ്കിൽ അവിടുന്ന് തന്നെ ഏതെങ്കിലും ട്രെയിൻ വരുമ്പോൾ തിരിച്ച് കയറി മഡ്ഗോണിലോട്ട് ഇറങ്ങാൻ പറ്റും. ഇതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി. പിന്നെ ഒരിക്കലും ഫാമിലി ആയിട്ടൊന്നും വരാൻ നിൽക്കല്. ഫാമിലിക്കൊന്നും വരാൻ പറ്റിയൊരു സ്ഥലമല്ല. കാര്യം ഒരുപാട് റിസ്ക്കുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒറ്റപ്പെട്ട ഒരു ഏരിയയാണ്. ഒരു സഹായത്തിന് പോലും ആരും കാണത്തില്ല എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ. നമ്മളങ്ങനെ അവസാനം ഒരു ഗുഡ് ട്രെയിൻ കിട്ടി. അതിനകത്ത് കയറി നമ്മൾ തിരിച്ച് മഡ്ഗോണിലോട്ട് പോവുകയാണ്. നോക്കെ കാറ്റ് നടുക്കൂടെ ഒരു ഗുഡ് ട്രെയിനിൻ്റെ ബാഗിലിരുന്ന് യാത്ര ചെയ്യുവാണ്. അടിപൊളി ഫീല്. ഓക്കെ, നല്ല കാടാണ്. എല്ലാ വണ്ടിയിലും യാത്ര ചെയ്തു. അവസാനം ബസ് ട്രെയിൻ കൂടെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കുലം സ്റ്റേഷനിലെത്തി. ഈ കിടക്കുന്ന ഗുഡ് ട്രെയിനിലാണ് നമ്മൾ വന്നത്.
അത് ജസ്റ്റ് നിർത്തിയപ്പോഴത്തേക്കന്നെ ബാക്കിലുള്ള സെക്യൂരിറ്റി അതിനകത്തൊരു ബാക്കിലൊരു ഗാർഡുണ്ടല്ലോ, പുള്ളിക്കാരൻ ചോദിച്ചപ്പോൾ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടം വരെ എത്തി. ഒരു 15 കിലോമീറ്റർ നടത്താൻ പറഞ്ഞു കിട്ടി. ഇതാണ് നമ്മൾ വന്നിറങ്ങിയ കുളം റെയിൽവേ സ്റ്റേഷൻ. ഇത് ശരിക്കും ഒരു ഗുഡ്സിൻ്റെ ഒരു സ്റ്റേഷനാണെന്ന് തോന്നുന്നു. കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ലാസ്റ്റ് ഗോവയിൽ നിന്ന് ഒരു ഹോംലി മീലൊക്കെ കഴിച്ച് പിരിയാൻ പോവാണ്. എന്തായാലും താലിയില്ലേ, താലി എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നല്ല വിശപ്പുണ്ട്, കഴിക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ദൂദ്സാഗറിലോട്ടുള്ള യാത്ര കഴിഞ്ഞിട്ട് തിരിച്ചിവിടെ കുലം എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ വന്ന് വെയിറ്റ് ചെയ്യുവാണ്. അതായത് ബാക്കി കിടക്കുന്ന ട്രെയിനിലാണ് ഞങ്ങൾ തിരിച്ച് വഡ്ഗോണിലോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി ട്രിപ്പായിരുന്നു, ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കുറേ ഭാഗ്യം കൂടെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ കാസർഗോഡിലോട്ട് പോകുന്ന ട്രെയിൻ അവിടെ നിർത്താത്ത ട്രെയിനായിരുന്നു. അതായത് ദൂദ്സാഗർ സ്റ്റോപ്പില്ല, പക്ഷേ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് അവിടെ നിർത്തി. അത് ഒന്നാമത്തെ ഭാഗ്യം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് കാസർഗോഡിൽ നിന്ന് തിരിച്ച് നടന്നു വരേണ്ടി വന്നേനെ, അത് ഒരുപാട് റിസ്ക്കാണ്. രണ്ടാമത്തെ ഭാഗ്യം എന്ന് പറയുന്നത്, അവിടെ പോയിട്ട് ഞങ്ങൾക്ക് തിരിച്ച് ഇങ്ങോട്ട് വരാനായിട്ട് വണ്ടിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു 1-2 കിലോമീറ്റർ നടന്നപ്പം ഒരു ഗുഡ്സ് ട്രെയിൻ വന്നു. അത് ഞങ്ങൾ കൈ കാണിച്ചപ്പം അത് നിർത്തി. ഞങ്ങൾ കൈ കാണിച്ചുകൊണ്ടാണോ എന്തെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലം കൊണ്ട് നിർത്തിയാണെന്ന് അറിയത്തില്ല. ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് അതിൻ്റെ ഗാർഡുമാരുടെ അടുത്ത് പോയി ചോദിച്ചപ്പം കയറിക്കൊള്ളാൻ പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല. അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരു 10-15 കിലോമീറ്ററോളം ഈ കാട്ടിൽ കൂടെ നടക്കേണ്ടി വന്നതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് RPF ഉണ്ട്, അവർ കണ്ടു കഴിഞ്ഞാൽ ഫൈൻ അടിക്കും. അങ്ങനത്തെ കുറേ റിസ്ക് ഫാക്ടർ ഉണ്ടായിരുന്നു. അതെല്ലാം മറികടന്ന് കുറേ ഭാഗ്യങ്ങളുണ്ടായിട്ടാണ് ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാതെ ഇവിടം വരെത്താൻ പറ്റിയത്. അപ്പോൾ ഇനി വരുന്നവർ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കുറേ കടമ്പകൾ കടക്കാനുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സീസണാണ് ജൂൺ തൊട്ട് ഓഗസ്റ്റ് വരെയാണ് ഏറ്റവും ബെറ്റർ സീസൺ. അതായത് ഇവിടുത്തെ മൺസൂൺ സീസൺ. ആ സമയത്താണ് ഞങ്ങളിന്ന് വന്നപ്പോൾ അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു, നല്ല വാട്ടർഫാളൊക്കെ നല്ല നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അതാണ് സീസൺ എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് ടൈം. നിങ്ങൾ എവിടുന്ന് കയറിയാലും രാവിലെ ഒരു 7 മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ആ ട്രെയിൻ കിട്ടുന്ന രീതിക്ക് അവിടെ എത്തുക, മഡ്ഗോണിൽ എത്തുക. 7 മണിക്ക് അമരാവതി എക്സ്പ്രസ് ഉണ്ട്, അതിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു 8:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്താൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ ഭാഗ്യം, അതായത് നമ്മളെ പോകുന്ന വണ്ടി അവിടെ നിർത്തത്തില്ല. അത് എന്തെങ്കിലും കാരണം കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ അവിടെ നിന്ന് നടന്നു വരേണ്ടി വരും. അതൊരു സീനാണ്. അപ്പം ഇത്രയാണ് കാര്യങ്ങൾ. നോക്കാൻ നല്ല മനോഹരമായൊരു സ്റ്റേഷനാണ്, കണ്ടോ. ഒരു നല്ല പച്ചപ്പും അതേപോലെ തന്നെ വലിയ തിരക്കൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി ഒരു സ്റ്റേഷൻ. ഈ വണ്ടി എപ്പോൾ എടുക്കുമെന്നറിയത്തില്ല. ഞങ്ങളെ എല്ലാവരും വണ്ടിക്കകത്തിരിപ്പുണ്ട്. എന്തായാലും തിരിച്ച് പോവുകയാണ്. എന്തായാലും ഗോവയിൽ വന്നിട്ട് ഗോവ ബീച്ചിൽ ഇറങ്ങാതെ പോകാൻ പറ്റില്ലല്ലോ. എന്തായാലും ഞങ്ങൾക്ക് ട്രെയിൻ രാത്രി 10 മണിക്കേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ 6:45 ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തുള്ളൊരു ബീച്ചിൽ കൂടെ വന്നു. ട്രിപ്പ് സോളോ അടിക്കാനായിട്ടിരുന്നേ. എന്തായാലും വഴി വെച്ച് ഇവരെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും പൊളിയല്ല ട്രിപ്പൊക്കെ. എന്തായാലും ഗോവ വന്നിട്ട് ബീച്ചിൽ ഇറങ്ങിയില്ലെന്നുള്ള വിഷമം മാറിയല്ലോ. ഞങ്ങളിവിടെ എൻജോയ് ചെയ്യാൻ പോവാണ്. വെയിറ്റ് ആൻഡ് സീ. ബൈ.